അസ്സലാമലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോ, അതായത് 3 മാസം കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ വിസിറ്റ് വിസ പുതുക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ 2-3 ദിവസങ്ങളായിട്ട് എല്ലാവരും ഫേസ് ചെയ്യുന്ന പ്രോബ്ലമാണ്. അപ്പോൾ അതിന് മുമ്പൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് പറഞ്ഞാൽ ടെക്നിക്കൽ എറർ ആയിരിക്കും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്നലെ മുതൽ അത് വീണ്ടും ജവാസ് അത് നേരിട്ട് പറഞ്ഞു, സേവനം എന്തെങ്കിലും പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ നിങ്ങൾ തവസ്സുൽ വഴി അപ്ലൈ ചെയ്യണമെന്ന്. അപ്പോൾ തവസ്സുൽ വഴി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർക്ക് 14 ദിവസമായിരുന്നു കിട്ടിയിരുന്നത്. മറ്റുള്ള ചിലർക്ക് തവസ്സുൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ നേരിട്ട് പോയി കഴിഞ്ഞാൽ, ജവാസത്തിൽ പോയി കഴിഞ്ഞാൽ 3 മാസത്തിനൊക്കെ പുതുക്കി കിട്ടിയിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ ആ പ്രോബ്ലം പരിഹരിച്ചിരിക്കുകയാണ്. ടെക്നിക്കൽ എറർ തന്നെ ആയിരുന്നു, പ്രോബ്ലംസ് എല്ലാം സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് 3 മാസം കഴിഞ്ഞാൽ ഒരു 3 മാസത്തിന് കൂടെ വിസിറ്റ് വിസ പുതുക്കി കിട്ടും. അത് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് എക്സിറ്റ് എൻട്രി ആവും. പക്ഷേ 6 മാസം കഴിഞ്ഞവർക്കും ഇപ്പോൾ പുതുക്കി കിട്ടുന്നുണ്ട്, 9 മാസം വരെയൊക്കെ. അപ്പോൾ ഇത് പറയാൻ വേണ്ടി വന്നാണ്. അസ്സലാമു അലൈക്കും.